ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുടുംബശ്രീയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് എൻ്റെ വീട്ടിൽ നല്ല പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ കുടുംബശ്രീയിലെ അംഗങ്ങളെല്ലാവരും വന്നിട്ട് ബലൂണൊക്കെ വീർപ്പിച്ച് ചമയിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വോയിസിന് കുറച്ചൊരു ഇതുണ്ടാവും കേട്ടോ, കാരണം കുറേ ദിവസം എനിക്ക് സുഖമില്ലാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. വീട്ടിൻ്റെ പണിയും തിരക്കും കാര്യങ്ങളെല്ലാം അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല മിറ്റത്ത് നല്ല സൗകര്യം ഉള്ളതുകൊണ്ട് അവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ് സംസാരിക്കുന്നത്, ബിന്ദു. അപ്പോൾ നമ്മളെ കുടുംബശ്രീനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അവിടെ പിന്നെ സെക്രട്ടറിയുടെ സമീപത്തായിട്ട് നമ്മുടെ വാർഡ് മെമ്പർ സതിയേച്ചിയും കൂടിയുണ്ട്. പിന്നെ അതിൻ്റെ വള്ളക്കായിട്ട് ഞാനും കൂടി ഇരുന്നിട്ടുണ്ട്. ഞാൻ പ്രസിഡൻ്റാണ്. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടെ അവിടെ ഇരുന്നിട്ടുണ്ട്. ബാക്കി അംഗങ്ങളെല്ലാം പിന്നെ അവിടെ പോർച്ചിൽ കസേരയും സ്റ്റൂളൊക്കെ ഇട്ടിട്ട് ഇരുന്നിട്ടുണ്ട്. നമ്മളെ കുടുംബശ്രീയിലെ അംഗത്തിൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ആ പരിസര ഭാഗത്തുള്ള ഏതെങ്കിലും കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയവർക്കോ ആയിട്ട് എന്തെങ്കിലും നല്ല കഴിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ഫസ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരനുമോദിക്കുന്ന ചടങ്ങും, പിന്നെ നമ്മളെ കുടുംബശ്രീയിൽ മുതിർന്ന ഒരു വ്യക്തിയെ പിന്നെ പൊന്നാട അണിയിക്കുന്ന ആ ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തണുപ്പൊക്കെ പിടിച്ചതുകൊണ്ട് ഒന്നും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വേഗം പിന്നെ എന്താ പറയുക, ഒന്ന് രണ്ട് അങ്ങനെ പറഞ്ഞിട്ട് വേഗം ഇരിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെ മൂന്നാം വാർഡിലെ മെമ്പർ സതിയേച്ചിയും കൂടെ നമ്മളെ കുടുംബശ്രീയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സതിയേച്ചിയും കുറേ അനുഭവങ്ങളും കാര്യങ്ങളും നമ്മൾക്ക് നല്ല മോട്ടിവേഷനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുടുംബശ്രീയിലും പങ്കുചേരേണ്ടത് കൊണ്ട് പിന്നെ വേഗം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഉറപ്പൊഴിഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ കേക്കാണ് ചെയ്തത് കേട്ടോ, ഇത്രയും അംഗങ്ങളില്ലേ, അപ്പോൾ ഒരു വലിയ കേക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നല്ലൊരു അനുഭവമായിരിക്കും, ഒരു മറക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കും. നമ്മൾ സാധാരണ ആഴ്ചയ്ക്ക് പോയിട്ട് കുടുംബശ്രീയിൽ പങ്കുചേരുക, പിന്നെ നമ്മൾ വെക്കുന്ന ആ ഒരു ത്രിഫ്റ്റൊക്കെ വെച്ച് ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് സംസാരിച്ച് അങ്ങനെ തിരിച്ചു വരിക, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേങ്കിൽ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് കളിയും ചിരിയും മത്സരവും പിന്നെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി ആയിട്ട് നല്ലൊരു എന്താ പറയുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല അടിച്ചു പൊളിയായിരുന്നു. നല്ല ചുമയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ചുമയും കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ കുടുംബശ്രീയിലെ ഓരോ അംഗങ്ങളായിട്ട് അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും കുടുംബശ്രീ പങ്കുചേർന്നിട്ടുള്ള അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോരാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർക്കുണ്ടായ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോരുത്തരും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മളെ കുടുംബശ്രീയിലെ ഏറ്റവും മുതിർന്ന ഒരു വ്യക്തിയാണ് കേട്ടോ, യശോദേച്ചി. അപ്പോൾ യശോദേച്ചിയെ പൊന്നാടി അണിയിച്ചിട്ട് ആദരിക്കുന്നുണ്ട്. അപ്പോൾ പ്രസിഡൻറ്റും പിന്നെ മെമ്പർ സതിയേച്ചും പിന്നെ ഞാനും കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം യശോദേച്ചി കുറച്ച് സംസാരിക്കുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ പങ്കുവെക്കുന്നുണ്ട്. പിന്നീട് നമ്മളെ സംസ്ഥാനതല കലോത്സവത്തിൽ ഫസ്റ്റ് നേടിയ ഗോകുൽനാഥിനെ അനുമോദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ പ്രസിഡൻ്റ് ബിന്ദുവിൻ്റെ മകനാണ്. എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു ആക്റ്റീവാണ് ആ കുട്ടി. അപ്പോൾ കുറേ പ്രാവശ്യം ഇങ്ങനെ എവിടെ നിന്നുള്ള പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടിയെ അനുമോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കുടുംബശ്രീയിലെ ഒരു അംഗമായ ഷൈമ, ഷൈമൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ. റാണുവ് എന്ന് പറയുന്ന ചെറിയ കുട്ടിയാണ്, 2 വയസ്സുള്ള കുട്ടിയാണ്. അടുത്തത് നമ്മളെ റാണവ് മോനെ അനുമോദിക്കുന്നുണ്ട് കേട്ടോ. റാണവ് മോനെ
അപ്പോൾ അത് നമ്മളെ കുടുംബശ്രീയിലെ ഷൈമയുടെ മോളെ കുട്ടിയാണ്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയ കുട്ടിയാണ് കേട്ടോ. ചെറിയ വയസ്സ്, ചെറിയ കുട്ടിയാണ്, 2 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ മോനാണ് കരസ്ഥമാക്കിയത്. അപ്പോൾ ആ മോനും കൂടെ അനുമോദനം കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളെ കുടുംബശ്രീ അംഗം തന്നെയായ രജനീൻ്റെ മോള് മിത്ര കുട്ടി നല്ല പാട്ടുപാടിയിട്ടുണ്ടായിരുന്നു. നല്ല പാട്ടുപാടാൻ നല്ല ഉഷാറാണ് കുട്ടി. ഇങ്ങോട്ട് ചോദിക്കുന്നു, ഞാൻ പാട്ടുപാടട്ടെ, പാട്ടുപാടട്ടെ എന്ന്. അതുപോലെ തന്നെ നമ്മളെ കുടുംബശ്രീയിലെ അസീനാൻ്റെ മോള് തമന്ന, ആ കുട്ടിയും കൂടെ നല്ല അടിച്ചുപൊളി പാട്ടുപാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളെ കേക്ക് മുറിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കേക്ക് നമ്മളെ സതിയേച്ചി, മെമ്പർ സതിയേച്ചി കട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളെ കുടുംബശ്രീയിലെ അംഗങ്ങളെല്ലാം കൂടിയിട്ട് ഒരൊപ്പന കൂടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ റോഡ് സൈഡാണ് വീട്. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ റോഡിലേക്കൂടെ ആൾക്കാരൊക്കെ പോകുന്നതുകൊണ്ട് പിന്നെ അകത്ത് വെച്ചിട്ടാണ് ഒപ്പനയൊക്കെ കളിച്ചത്. നല്ല ഒപ്പനയൊക്കെ ആയിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അടുത്തതായിട്ട് എല്ലാവരും കൂടിയിട്ട് പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കേണ്ട തയ്യാറെടുപ്പിലാണ് കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് നിന്നിട്ട് ഒരാൾ ഉള്ളി മുറിക്കുന്ന, ഒരാൾ വെളുത്തുള്ളി പൊളിക്കുന്നത്, ഒരാൾ ഇഞ്ചി തൊലിക്കുന്നത്, അങ്ങനെ അങ്ങനെയായിട്ട് നല്ലൊരു രസമായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ തയ്യാറാക്കി, നെയ്ച്ചോറും ചിക്കൻ കറിയാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ തയ്യാറാക്കിയിട്ട് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും എല്ലാവരും കളിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തത് ബലൂൺ ഫൈറ്റാണ്. അപ്പം അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബലൂൺ ഫൈറ്റിൽ നമ്മൾ അസീനിയാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. അസീനിയും ബിന്ദുവും കൂടെ ഒരുപാട് സമയം ഇങ്ങനെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു ആ ബലൂണും കൊണ്ട്. അങ്ങനെ അവസാനം ബിന്ദുവിൻ്റെ ബലൂണ് അസീനെ പൊട്ടിച്ചിട്ട് വിജയിച്ചിട്ടുണ്ട്. ഇത് പോരാ.
അടുത്തതായിട്ട് സുന്ദരിക്ക് പൊട്ടിത്തെടുന്ന മത്സരമായിരുന്നു. അപ്പൊ നമുക്ക് അവിടെ ഒട്ടിക്കാനായിട്ട് സുന്ദരീനെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറിയ സുന്ദരീനെ ചുമരുമ്മൽ വരച്ചിട്ടുണ്ടായിരുന്നു പെൻസിൽ കൊണ്ട്. ഇത് കാണുന്നൊന്നുമില്ല, പക്ഷെങ്കിൽ ആ മത്സരത്തിന് എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെൻസിൽ കൊണ്ടാണ് നമ്മൾ ചൊട്ട വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് കണ്ണുകെട്ടിയിട്ട് സുന്ദരീനെ നോക്കിയിട്ട് പോകുന്നുണ്ട്. എല്ലാം പൊട്ടാൻ വിചാരില്ല, നിങ്ങൾ കാണാൻ പാടില്ല. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാലേ ഗാഹേ തവ ജയ ഗാഥ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിദാത ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. അങ്ങനെ അടിച്ചുപൊളി മത്സരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഓരോ ക്ലാസ്സും നല്ല സ്ട്രോങ് ചായയും കുടിച്ചിട്ട് ദേശീയ ഗാനവും ചൊല്ലി നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല കൂടിച്ചേരലുകൾ ഇനിയും ജീവിതത്തിൽ അങ്ങോളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.